हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे कृष्ण। हरे कृष्ण हरे माताजी, थैंक यू माताजी। ഹരേ हरे കൃഷ്ണ. कृष्ण प्रेम माताजी, प्रणाम ഹരേ माताजी। ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. हे कृष्णा करुणा सिंधो दीनबंधो जगत्पदे गोपेश गोपिका कांत राधा कांत नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुदे देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदांत स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे जयपताक स्वामिन् इति नामिने। नमाचार्यपादाय निताय कृपप्रदायिने गौरकथा दामदया नगरग्रामतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। हरे कृष्ण. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള 12 ദിവസത്തെ ഭഗവത്ഗീത പഠനം കഴിഞ്ഞു. 13ാം ദിവസത്തിലേക്ക് വന്നു. നമ്മള് 7ാം അധ്യായം തൊട്ട് ഭക്തിയോഗമാണ് പഠിച്ചത്. 7ാം അധ്യായത്തിലെ ജ്ഞാന വിജ്ഞാന യോഗം, ഭഗവാൻ കൃഷ്ണൻ ആണ് പരമതത്വം, എല്ലാറ്റിൻ്റെയും ഉറവിടം ഭഗവാൻ, പരിപാലകൻ ആരാണ്? ഭഗവാനാണ്. 8ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു പരമപദപ്രാപ്തി അല്ലെ, ജീവിതകാലം പ്രത്യേകിച്ച് മരണവേളയിൽ കൃഷ്ണനെ സ്മരിക്കുക, അങ്ങനെ ഭഗവത് ധാമത്തിൽ എത്താൻ. അന്ധകാലേജമാമേവം അല്ലെ, ത്യജത്യന്തേ കളേബരം എന്നുള്ള ആ ശ്ലോകം നമ്മൾ ഓർക്കുക. 9ാമത്തെ അധ്യായം രാജ്യവിദ്യ അല്ലെ, ഭക്തിയുത സേവനം വഴി ഭഗവാനുമായിട്ട് എങ്ങനെ ശാശ്വത ബന്ധം നേടാം, പരിശുദ്ധ ഭക്തി വളർത്തി അങ്ങനെ ഭഗവത് പ്രാപ്തി നേടാമെന്ന്
9-ലെ 34-ാമത്തെ ശ്ലോകം അല്ലേ ശ്രേഷ്ഠമായിട്ട് മന്മനാഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവമാത്മാനം മത്പരായണ. എന്നെ തന്നെ യജിക്കുക, നമസ്കരിക്കുക, അപ്പൊ നിങ്ങൾക്ക് എന്നില് എത്താൻ സാധിക്കും. പിന്നെ 10-ാമത്തെ അധ്യായം ഭഗവാന്റെ ദിവ്യ ശക്തികളുടെ വിഭൂതികളുടെ ഒക്കെ ആവിഷ്കാരങ്ങള് എല്ലാം അത്ഭുത പ്രതിഭാസങ്ങള് ഒക്കെ കണ്ടു. പിന്നെ ചതുശ്ലോകി ഗീത 10-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു. 11-ാം അധ്യായത്തില് വിശ്വരൂപ ദർശനം അല്ലേ, വിസ്മയാവഹമായിട്ടുള്ള രൂപം. അങ്ങനെ തൻ്റെ ഈശ്വരത്വം ഭഗവാൻ വെളിവാക്കുകയാണ്. പക്ഷേ ശ്യാമസുന്ദര രൂപം തന്നെയാണ് മൂലരൂപം എന്ന് പറഞ്ഞു. 12 ഭക്തിയോഗം, കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്തിട്ട് ദൈവിക ഗുണങ്ങളൊക്കെ എങ്ങനെ ആർജിക്കേണ്ടത് പറഞ്ഞു. ഭഗവാന്റെ പ്രിയ ഭക്തരുടെ സവിശേഷതകൾ പറഞ്ഞു അല്ലേ. ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തിനെ ഉപാസിക്കുന്നവര് ആണ് ഈ വ്യക്തിശൂന്യ വാദികളെക്കാളും ഉന്നതര്. സദാ ഭഗവത് സേവനത്തിൽ ഒഴുകിയിരിക്കുന്നത് ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയോഗം, രാഗാനുഗ ഭക്തി. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണം നമ്മുടെ ദിനചര്യ ഓരോ ദിവസത്തെ ആ ചര്യ ചിട്ടപ്പെടുത്തിയിട്ട് ജപം, പൂജ, ശാസ്ത്ര പഠനം ഒക്കെ ചെയ്ത് ഭക്തിയോഗത്തിലേക്ക് നമുക്ക് വരാൻ സാധിക്കും. ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും ഭക്തിയോഗത്തിലേക്ക് വരാം. എല്ലാ കർമ്മങ്ങളും കൃഷ്ണാർപ്പണമായിട്ട് കർമ്മഫലത്യാഗത്തിലൂടെ നമുക്ക് ഭക്തിയോഗത്തിലെത്താം. ഇതൊന്നും പറ്റില്ലെങ്കിലോ ജ്ഞാനാർജനത്തിലൂടെ ഭക്തിയോഗത്തിലെത്താം എന്ന് പറഞ്ഞു. ഒരു ഭക്തൻ ഏതു പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല, ശത്രുക്കളോട് പോലും വൈരം ഉണ്ടാവില്ല. ദുഃഖം വന്നാല് ഭഗവത് കൃപയാല് എനിക്കിത് വളരെ തുച്ഛമായിട്ടാണ് കിട്ടിയിരിക്കണേ, ശിക്ഷ ദണ്ഡം കിട്ടിയിരിക്കണേ, അപ്പൊ കടുത്ത ക്ലേശത്തിലും ശാന്തത ഉണ്ടാവും. ശരീരാണ് താനെന്നുള്ള ബോധ്യമില്ല. ഭഗവത് കാരുണ്യത്താല് എന്താണോ ലഭിക്കണേ അതില് തൃപ്തി ഉണ്ടാവുക. ഭക്തൻ ആർക്കും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കില്ല. മറ്റുള്ളവർ ഇയാളെ വിഷമിപ്പിച്ചാൽ പോലും ഒരു പ്രശ്നവുമില്ല. ഭൗതിക ലാഭനഷ്ടങ്ങളിലൊന്നും സന്തോഷമോ സന്താപമോ ഒന്നും ഉണ്ടാവില്ല. ദുസംഗത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കും. ഭഗവാനെ കുറിച്ചല്ലാതെ യാതൊരു സംഭാഷണവും ഉണ്ടാവില്ല. നല്ല ഭക്ഷണോ താമസോ ഒന്നും ആഗ്രഹമില്ല. ഭക്തിയുത സേവനത്തില് സദാ ഏർപ്പെടും. അങ്ങനെ നമ്മൾ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടാൽ മാത്രം മതി അല്ലേ, ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ആ ദൃഢവിശ്വാസം ഉണ്ടാവുക. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി, ഊർജം. അപ്പൊ ഈ അധ്യായത്തിൽ കുറച്ച് വാക്കുകൾ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം, അങ്ങനെ 6 വാക്കുകളുടെ നിർവചനം അതാണ് അർജുനന്റെ സംശയമായിട്ട് പറയുന്നത്. അതിന്റെ ഒക്കെ മറുപടി ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അർജുനൻ തന്നെയാണ് 1-ാമത്തെ ശ്ലോകം ചോദിക്കുന്നത്. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ജ്ഞേയം എന്ന് പറഞ്ഞാല് ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്. അതാണ് ഇവിടെ ഒരു പുതിയതായിട്ട്. മറ്റതൊക്കെ നമ്മൾ കണ്ട വാക്കുകൾ തന്നെയാണ് അല്ലെ. അങ്ങനെ അപ്പോ നമ്മൾ എന്തുകൊണ്ടാണ് ക്ലേശങ്ങൾ അനുഭവിക്കണേന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. അതായത് നമ്മൾ ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാക്കള് ഭഗവാന്റെ സേവകരാണ്, നിത്യദാസരാണ്. അത് മറന്ന് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പൊ സത്കർമ്മങ്ങൾ ചെയ്തിട്ട് നമ്മൾ ബോധദീപ്തരാവണം അല്ലേ. സാഹചര്യങ്ങളാണ് ഒരാളെ ഭഗവാനിലേക്ക് നയിക്കുന്നത്. പല സാഹചര്യങ്ങളിലാണ് അല്ലേ ഓരോരുത്തരും ദുഃഖമോ ധനേച്ഛയോ അറിവിനുള്ള ആഗ്രഹമോ ജിജ്ഞാസയോ എന്ത് വേണമെങ്കിലും ആവാം എന്ന് നമ്മൾ മുമ്പേ കണ്ടു. ഈ ഓരോരുത്തരുടെയും ഗർവ്, അഹങ്കാരം, ഇതൊക്കെ ഭഗവത് പ്രാപ്തിക്ക് തടസ്സങ്ങളായിട്ടുള്ള കാര്യങ്ങൾ എന്നും നമ്മൾ മുമ്പേ പഠിച്ചു. ഇവിടെ നമുക്ക് എന്താ പറയണേ, ഈ 6 വാക്കുകളുടെ നിർവചനം എന്താണ് എന്ന് അർജുനൻ ചോദിച്ചു. അതിന് ഭഗവാൻ മറുപടി പറയാണ്.
അപ്പൊ ഒരു കഥ പറയാം. ധ്രുവന്റെ കഥയാണ്. ധ്രുവൻ 5 മാസത്തെ തപസ്സുകൊണ്ട് ധ്രുവൻ വിഷ്ണു ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. അങ്ങനെ വന്നപ്പോ ഒരു ചെറിയൊരു അഹങ്കാരം അതില് ഉണ്ടായി ധ്രുവന്. അപ്പോഴ് അങ്ങനെ വന്നപ്പോ ശ്രീനാരദ മഹർഷി വന്നു, അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോവാണ്. ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ അങ്ങനെ ഒരു കുന്നിന്റെ അത്രയ്ക്കും എല്ലുകൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നു, ഒരു വലിയ പർവ്വതം പോലെ. അപ്പോഴ് ഇതെന്താണ് ഇവിടെ ഇങ്ങനെ എന്ന് ചോദിക്കാണ്. അപ്പോ ധ്രുവനോട് നാരദ മഹർഷി പറയാണ്, നിന്റെ കഴിഞ്ഞ ജന്മങ്ങളിലെയൊക്കെ ശരീരത്തിന്റെ എല്ലുകളാണ് ഇവിടെ. നീ എത്രയോ ജന്മം ഉപാസിച്ചതിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ നിനക്ക് ഈ ജന്മം 5 മാസം കൊണ്ട് ഭഗവത് പ്രാപ്തി ലഭിച്ചത് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ടപ്പോഴാണ് ധ്രുവന് അഹങ്കാരമൊക്കെ കുറച്ച് ഉണ്ടായിരുന്നത് ശമിച്ചത്. അപ്പോ 5 കാര്യങ്ങള് ചോദിച്ചു. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. ഏതാണ് ക്ഷേത്രം? ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരം തന്നെ. അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ഈ ശരീരത്തിനെ അറിയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനാണ്, അല്ലെ? ആത്മാവ്, ജീവൻ, സത്ത, അവബോധം എന്നൊക്കെ. ഇപ്പൊ പുതിയൊരു വാക്ക്, ക്ഷേത്രജ്ഞൻ. ക്ഷേത്രത്തിനകത്ത്, അതുപോലെ ക്ഷേത്രത്തെ അറിയുന്ന ആള് ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ ഉത്തരം നൽകാണ്. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ക്ഷേത്രം എന്ന് പറയുന്ന ആ ശരീരം ഈ ആത്മാവിന്റെ കർമ്മവേദിയാണ്, അല്ലെ? അതിന് ആത്മാവിന് പ്രവർത്തിക്കാൻ ഒരു പ്ലാറ്റ്ഫോം വേണം. അതാണ് ശരീരം, അതാണ് ക്ഷേത്രം. ക്ഷേത്രവും ക്ഷേത്രജ്ഞനും മനസ്സിലായില്ലേ? ശരീരവും ആത്മാവും. ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കും മേലെ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. ഇപ്പൊ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കണു, അല്ലെ? മായാധീനനാണ്, ഗുണാധീനനാണ്. അതുകൊണ്ട് ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അങ്ങനെ ആധിപത്യം സ്ഥാപിക്കാൻ എത്രത്തോളം കഴിവുള്ള ആളാണോ അതിന് തക്ക ഒരു കർമ്മവേദി, പ്രവർത്തന മണ്ഡലം ലഭിക്കുകയാണ് ചെയ്യുക ആ ജീവാത്മാവിന്. അതാണ് അയാളുടെ ശരീരം. വ്യത്യസ്തതയുണ്ട്, അല്ലേ, ഓരോ ശരീരത്തിനും? അതാണ് ഭഗവാൻ ഉത്തരം പറയാണ്. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോ വേത്തിദം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമത്രേ. ഇത് ആത്മാവ്, അല്ലേ? ഇത് പരമാത്മാവ്. ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഈ പിക്ചർ കാണുന്നുണ്ട്, അല്ലേ? ഒരു പക്ഷി ധാരാളം ഭൗതികതയിൽ ഇങ്ങനെ വ്യവഹരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ മരത്തിലുള്ള ഫലങ്ങള്, പഴങ്ങള് ഒക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ധാരാളമായിട്ട് കഴിക്കുകയാണ്. അങ്ങനെ ഉല്ലസിച്ച്, അല്ലേ, ആടിപ്പാടി നടക്കുകയാണ്. വേറൊരു പക്ഷിയാണെങ്കിലോ അനങ്ങാതെ നോക്കിയിട്ട് സാക്ഷി ഭാവത്തില് ഇരിക്കണു, അല്ലെ? അപ്പോ ഇത് ജീവാത്മാവാണ്. ഈ ജീവാത്മാവ് എന്ന് പറയണത് ഇങ്ങനെ ഭൗതികതയിൽ ഇങ്ങനെ മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? എന്നാലോ ഇത് പരമാത്മാവാണ്. ഓരോരുത്തരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട്. ഭഗവാൻ ഇതൊക്കെ നോക്കി കാണുകയാണ്, സാക്ഷി രൂപത്തില് ഇരിക്കണു. അതാണ് ഇത് നമുക്ക് മുമ്പേ അറിയാം. ബ്രഹ്മൻ പരമാത്മാ ഭഗവാൻ ഇതി ശബ്ദത്തെ. 3-ാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പോ 2 ക്ഷേത്രജ്ഞന്മാരുണ്ട്. ആദ്യം ഒരു ക്ഷേത്രജ്ഞനെ പറഞ്ഞു. ആ ക്ഷേത്രജ്ഞന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചുള്ള കർമ്മവേദി ആയിട്ടുള്ള ശരീരം ലഭിക്കും എന്ന് പറഞ്ഞു. ആ എല്ലാ സർവ ശരീരങ്ങളിലും ഈ ക്ഷേത്രജ്ഞനായിട്ട് പരമാത്മാവുമുണ്ട്. കുടികൊള്ളുന്ന ഞാനും
ക്ഷേത്രജ്ഞനാണ് എന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവ്, അതാണ് ജ്ഞാനം എന്ന് നമ്മൾ ഇത് മനസ്സിലാക്കുമ്പോ അല്ലേ, നമ്മൾ ആരാണ്, ആത്മാവ് ആരാണ്, ഇതൊക്കെ മനസ്സിലാക്കുക. ഇത് തന്നെയാണ് ജ്ഞാനം. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെക്കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ. സർവശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാവട്ടെ എല്ലാ ശരീരങ്ങളെക്കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഭഗവാനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. ഒരു വ്യക്തിക്ക് നമ്മൾക്കൊക്കെ നമ്മുടെ മാത്രം ശരീരത്തെ കുറിച്ചിട്ടേ അറിയുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയണില്ല. പക്ഷെ എല്ലാ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനോ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവാണ്. 7ാമത്തെ ശ്ലോകത്തില് മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിൻ്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുക? മഹാഭൂതങ്ങള്, പഞ്ചമഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത. പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ സ്ഥൂലങ്ങളായിട്ടുള്ളത്. മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത എന്നൊക്കെ ഉള്ളത് സൂക്ഷ്മമായിട്ടുള്ള 10 ഇന്ദ്രിയങ്ങളുണ്ട്. പിന്നെ മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങള്, രാഗദ്വേഷങ്ങള്, സുഖദുഃഖങ്ങള്, സമദൃഷ്ടി, ജീവലക്ഷണങ്ങള്, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായിട്ട് അത് ക്ഷേത്രമായും പ്രതിപ്രവർത്തനങ്ങളായിട്ടും വിവരിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങള്. പിന്നെ മിഥ്യാഹങ്കാരവും ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്തത നിലയിലുള്ള 3 ഗുണങ്ങളും ഉളവാകുന്നു. അത് നമുക്കറിയാം അല്ലെ, പ്രകൃതിയുടെ 3 ഗുണങ്ങള്. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും. അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. അതായി പിന്നെ ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അങ്ങനെ 20. വിനയം, ഗർവമില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം. ഇത് അടുത്ത ശ്ലോകത്തിൻ്റെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ 24 ഘടകങ്ങളാണ് ഒരു ക്ഷേത്രം എന്നുള്ളതിൽ ഉൾക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ പറയണത്. ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അതിനെ വിവരിക്കപ്പെട്ടിട്ടുള്ളതാണ് ഇത്. പഞ്ചഭൂതങ്ങള്, 5 മഹാഭൂതങ്ങൾ പറഞ്ഞു, മിഥ്യാഹങ്കാരം, ബുദ്ധി, പിന്നെ ത്രിഗുണങ്ങള്, പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ജ്ഞാനേന്ദ്രിയങ്ങള്, പിന്നെ ശബ്ദം, കാലുകള്, കൈകള്, ഗുദം, ഉത്പാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങള്, പിന്നെ ഇന്ദ്രിയങ്ങളെക്കാളും ഉത്കൃഷ്ടമായ മനസ്സ്, പിന്നെ അങ്ങനെ മനസ്സ് ഉൾപ്പെടെ 11 ഇന്ദ്രിയങ്ങള്, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ഇങ്ങനെ എല്ലാം അടങ്ങിയെന്ന 24 ഘടകങ്ങളോട് കൂടിയതാണ് ഈ ക്ഷേത്രം എന്നുള്ളത്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളില് എന്തൊക്കെ ക്വാളിറ്റീസ് ആണ് ഒരാൾക്ക് വേണ്ടത് എന്നാണ് പറയുന്നത്. വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം
ജ്ഞാനമാണ് എന്നും ഇവയല്ലാതെയുള്ളവ എല്ലാം അജ്ഞാനമാണ് എന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ജ്ഞാനം നേടാൻ നമുക്ക് വിനയമില്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുക. ഗർവില്ലാതിരിക്കണം, അഹംഭാവം ഒന്നും ഉണ്ടാവരുത്. അഹിംസ വേണം, ക്ഷമ വേണം, ലാളിത്യം വേണം. ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കാൻ സന്നദ്ധനാവണം. അതുപോലെ ശുചിത്വം വേണം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരം ഇല്ലാതിരിക്കുക. ജനന മരണങ്ങളില്, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളില് ദുഃഖം ഒന്നും വേണ്ട. ബോധം, അങ്ങനെയുള്ള ബോധം ഉണ്ടാവുക. വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഇതിലൊന്നുള്ള അറ്റാച്ച്മെന്റ് വേണ്ട. സുഖദുഃഖങ്ങളിലെ സമഭാവന ഉണ്ടാവുക. ഭഗവാനില് സ്ഥിരവും നിഷ്കളങ്കവുമായിട്ടുള്ള ഭക്തി ഉണ്ടാവുക. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുക. കുറച്ചെങ്കിലും നമ്മൾ ലോൺലി, ഒറ്റയ്ക്കൊക്കെ ഇരിക്കാൻ ഒരു പ്രാക്ടീസ് ചെയ്യണം അല്ലേ? വയസ്സാവുമ്പോഴൊക്കെ ഉപകാരം വരും. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയല് അല്ലേ? ആത്മാവിനെ അറിയണം, പരമാത്മാവിനെ അറിയണം. അതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ, നിരപേക്ഷ തത്വം, ആ സത്യത്തിനെ അറിയല് അല്ലേ? സത്യസാക്ഷാത്കാരം. അപ്പൊ അതൊക്കെ ഈ പറഞ്ഞതൊക്കെ ജ്ഞാനാണ്. ഇതല്ലാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അജ്ഞാനാണ്. അപ്പൊ നമ്മൾ ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതല്ലാത്തതൊക്കെ ഉപേക്ഷിക്കാനും ശ്രമിക്കണം. അതാണ് ജ്ഞാനം. അപ്പൊ ഒരു ജ്ഞാനി ഇങ്ങനെ ഈ ഗുണങ്ങളൊക്കെ ഉള്ള ആളായിരിക്കും. ഇതെന്താണ്? ജന്മം, മൃത്യു, ജര, വ്യാധി, 4 ഇവിടെ കാണിച്ചിരിക്കണേ. ജന്മ, മൃത്യു, ജര, വ്യാധി. ഇത് നോക്കൂ, എത്ര വലിയ ആക്ട്രസ് ആയിരുന്നു അല്ലേ? കാലം പോയപ്പോഴ് എല്ലാവരും ഇങ്ങനെ ആയി മാറുമല്ലേ? വാർദ്ധക്യം ആർക്കും ഒഴിച്ചുകൂടാനാവാത്തതാണ്. നോക്കൂ, കണ്ടാൽ പോലും തിരിച്ചറിയില്ല അല്ലേ? അതുപോലെ വാർദ്ധക്യത്തില് ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം 2 വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. ബാഹ്യ ശൗചം കുളികൊണ്ട് തന്നെ നിറവേറ്റാം. ആന്തരമായതിന് നിരന്തരം കൃഷ്ണസ്മരണയും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. നമ്മൾ മുമ്പേ പഠിച്ചു അല്ലേ? മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻ ജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. 15ാമത്തെ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തോളൂ. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃച. സർവേന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടുത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തിപ്പോരുന്നെങ്കിലും അനാസക്തനാണ്. ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനം പരമാത്മാവാണ്. പക്ഷേ അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണ്. പക്ഷേ ഭഗവാൻ അനാസക്തനാണ്, ഒന്നിനോടും ആസക്തിയില്ല. ത്രിഗുണ അതീതനാണ്. അതേസമയം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അദ്ദേഹമാണ് ത്രിഗുണങ്ങളുടെ യജമാനൻ. എന്നിരുന്നാലും ത്രിഗുണ അതീതനാണ് പരമാത്മാവ്. ജീവസത്തകളുടെയൊക്കെ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. നമ്മൾ കണ്ടു അല്ലേ? അപ്പോ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളൊക്കെയും അഭൗതികങ്ങളായിട്ടുള്ളതാ, നമ്മുടെ പോലെയല്ല. സ്പിരിച്വൽ സെൻസസ് ആണ്. മാലിന്യൊന്നും തീണ്ടാത്തതാണ് അത്. ജീവികളുടെ ഹൃദയത്തിലൊക്കെ കുടികൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്തും ഭഗവാൻ അറിയും. പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാം. ജ്യോതിഷാമപി തജ്ജ്യോതി തമസ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസ്സിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്.
അദ്ദേഹം സർവ ജ്യോതിസുകളുടെ സ്രോതസ്, പിന്നെ പദാർത്ഥനിഷ്ഠമായ ആ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നത്. ഭഗവാൻ വന്നാ പിന്നെ ഇരുട്ടൊന്നും ഇല്ല അവിടെ അല്ലേ. അതുപോലെ എന്നാലോ അവ്യക്തമായിട്ടുള്ളതും ഭഗവാനാണ് എന്നാണ്. അപ്പൊ ഭഗവാൻ ദൂരസ്ഥനുമാണ്, അടുത്തു നിൽക്കുന്നവനുമാണ് എന്ന് ഉപനിഷത്തിൽ പറയുന്നുണ്ട്. തദ്ദൂരേ തദ് അന്തികേ എന്ന് പറയും. അപ്പോ അകലെയാണ്, എന്നാ നോക്കുമ്പോ അടുത്തുമാണ്. അതിനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ അഭിമന്യു പത്നി ഉത്തരയുടെ ഗർഭത്തില് ആ പരീക്ഷിത്തുണ്ടായിരുന്നു അല്ലേ. ആ ഗർഭം രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചപ്പോഴ് ഭഗവാൻ ഉത്തരാദേവിയുടെ ഗർഭത്തിലേക്ക് കടന്നു അല്ലേ. അപ്പൊ ഭഗവാൻ വിദൂരസ്ഥനാണ്, സ്വന്തം ധാമത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ ഇപ്പോ ഉത്തരയുടെ ഗർഭത്തിലാണ്. അപ്പോ തദ്ദൂരേ തദ് അന്തികേ, അകലെയാണ് എന്നാ അടുത്തുമാണ് എന്നുള്ള പോലെ ഭഗവാൻ എവിടെ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും വരാനും പോകാനും ഒക്കെ സാധിക്കും അല്ലേ. അപ്പോ ഭഗവാൻ സംതൃപ്തനായാലോ ലോകം മുഴുവനും സംതൃപ്തി ഉണ്ടാവും അല്ലേ. ഈ ഒരു ഇൻസിഡന്റ് പറയുകയാണെങ്കിൽ ദുർവാസാവ് വരികയാണ് അല്ലെ. വനവാസ കാലത്ത് പാണ്ഡവരുടെ അടുത്തേക്ക് വരികയാണ്. ആഹാരം എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. അവരുടെ അക്ഷയപാത്രത്തില് അറിയാം, ദ്രൗപദി കഴിച്ച് പാത്രം കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണില്ല, ഒന്നും കിട്ടില്ല അതിന്ന്. പിറ്റേന്ന് മാത്രമേ പിന്നെ അതിന്ന് ആഹാരം എന്തെങ്കിലും കിട്ടുള്ളൂ. അങ്ങനെ ആ സമയത്താണ് ദുർവാസ വരുന്നത്, കുറെ ശിഷ്യന്മാരും എല്ലാരും കൂടെ. അപ്പോഴ് അവിടെ ഇരുന്നുകൊണ്ട് ആ കാമ്യക വനത്തിൽ ഇരുന്നിട്ട് ദ്രൗപദി പ്രാർത്ഥിക്കുകയാണ് അല്ലേ കൃഷ്ണനെ. ആ ദ്വാരകയിൽ നിന്ന് ആ സെക്കൻഡില് വരികയാണ്. വന്നിട്ട് ആ പാത്രത്തില് ഒരു ദാന, അത് ഒരു മണി ശേഷിക്കുന്നുണ്ടാവും, അത് എടുത്ത് തരൂ എന്ന് പറഞ്ഞു. അത് കൊടുത്തപ്പോ കൃഷ്ണൻ അത് കഴിച്ചു അല്ലേ. എല്ലാവർക്കും തൃപ്തിയായി. ദുർവാസാവിനും ശിഷ്യന്മാർക്കും ഇനി ഒന്നും കഴിച്ചുകൂടാ എന്നുള്ള അവസ്ഥയിലെത്തി. ഭഗവാൻ സംതൃപ്തനായാല് ലോകം മുഴുവനും സംതൃപ്തി ഉണ്ടാവും എന്നാണ്. ഭഗവാൻ ജ്യോതി സ്വരൂപനാണ്. അതുകൊണ്ട് തന്നെ ആധ്യാത്മിക സാമ്രാജ്യത്തില് സൂര്യചന്ദ്രാദികളുടെ ഒന്നും പ്രസക്തിയില്ല അല്ലെ. അവിടെ എത്താനോ ഉത്സുകരായവർക്ക് സർവഭൂത ഹൃദയസ്ഥനായിട്ടുള്ള ആ പരമാത്മാവ് തന്നെ ജ്ഞാനം നൽകും. സർവഭൂതങ്ങളുടെയും യജമാനനും ആത്യന്തികമായിട്ടുള്ള ആശ്രയവും ഭഗവാൻ തന്നെയാണ് അല്ലേ. അപ്പോ എല്ലാം ഭഗവാൻ പറഞ്ഞു തരും. ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ പ്രാപിക്കാം അല്ലെ, എല്ലാം പറഞ്ഞു തരും. പക്ഷെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഒരു വഴി തിരഞ്ഞെടുക്കാം. അപ്പൊ നമ്മൾ പൂർവ കർമ്മത്തിലൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് ഭഗവത് പ്രാപ്തി. ചിലപ്പോ ഈ ജന്മം കിട്ടുന്നവരുണ്ടാവാം, ചിലപ്പോ ലക്ഷം ജന്മം കഴിഞ്ഞിട്ടേ കിട്ടുന്നുണ്ടാവുള്ളൂ അല്ലേ. അപ്പൊ നമുക്ക് അതുപോലെ തന്നെയാണ് നമുക്ക് വ്യാധികള്, ജരകള് എല്ലാം നമുക്ക്, ജനിമൃതികള് എല്ലാം നമുക്ക് വരുന്നത് അല്ലെ. പലർക്കും വ്യത്യസ്തതയിലാണ് വരിക. അത് നമ്മുടെ ആ മനോഭാവം അനുസരിച്ച് കർമ്മവാസനകള് ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഭഗവാൻ നമുക്ക് തരിക. ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴേ പൂർവകർമ്മ ഫലം പാപം വ്യാധി രൂപേണ ജായതേ എന്നുണ്ട് അല്ലെ. വ്യാധിയൊക്കെ വരുന്നത് എന്തുകൊണ്ടാ? പൂർവകർമ്മ ഫലം കൊണ്ട് തന്നെയാണ്. എല്ലാത്തിനും മോചനം ഉണ്ടാവാൻ ഭക്തിയുത ഭഗവത് സേവനം തന്നെ വേണം. ഇപ്പൊ മക്കളെയൊക്കെ നമ്മള് പഠിപ്പില് അവരുടെ ഇഷ്ടത്തിന് വിടും അല്ലെ. അല്ലെങ്കിൽ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം നീ എന്ന് നല്ല അച്ഛൻ അമ്മമാര് അങ്ങനെയല്ല പറയാ അല്ലെ. കുട്ടികളുടെ ഇഷ്ടത്തിന് ഉള്ള രുചിക്ക് അനുസരിച്ചുള്ള പഠിപ്പിക്കും അല്ലെ. അപ്പൊ ഭഗവാനെ അതുപോലെയാണ്. നിങ്ങൾക്ക് എൻ്റെ ധാമത്തിലേക്ക് വരണമെങ്കിൽ വരാം, ഇന്ന പോലെയൊക്കെയാണ് ധാമം ഉള്ളത് എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു തരിക. വരണമെങ്കിൽ വരാം, വേണ്ടെങ്കിൽ വേണ്ട എന്നുള്ള പോലെ. 22ാമത്തെ ശ്ലോകം. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദാസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഈ ജീവാത്മാവ് ഇവിടെ വരുമ്പോ, ഈ പ്രപഞ്ചത്തിൽ വരുമ്പോഴ് ഈ പ്രാപഞ്ചികതയുടെ ആ ത്രിഗുണങ്ങള് ഒക്കെ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത, ചിലർക്ക് ത്രിഗുണങ്ങളില് ഏറ്റക്കുറിച്ചില്, ചിലർക്ക് സത്വഗുണമായിരിക്കും കൂടുതല്,
അവര് കുറെ നന്മകൾ ചെയ്യും അല്ലേ. നേരെ മറിച്ച് തമോ ഗുണം അതിന്റെ നേരെ വിപരീതാണ്. അപ്പോ അവരാണെങ്കിൽ അത്തരത്തിലുള്ള തിന്മകളിലേക്കൊക്കെ അവര് ആകൃഷ്ടരാവും, തിന്മ ചെയ്യാൻ അവര് പ്രേരിതരാവും. അങ്ങനെയുള്ള ജീവിത രീതി ഓരോരുത്തരും വ്യത്യസ്തമായ ജീവിത രീതി കൈക്കൊള്ളും. അങ്ങനെ ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കം കൊണ്ടാണ് ഇങ്ങനെ വരണത്. നല്ലതും ചീത്തതും അങ്ങനെ പ്രവൃത്തി അവരുടെ കർമ്മം അനുസരിച്ച് അവര് നല്ലതും ചീത്തയുമായിട്ടുള്ള നാനായോനികളില് ജീവൻ പിറവിയെടുക്കുകയാണ് പിന്നെ അല്ലേ. കർമ്മഫലം അനുസരിച്ച് ഓരോരുത്തരുടെയും കർമ്മത്തിന്റെ ഫലം അനുസരിച്ച് പല പല യോനികള് ഇവിടെ 84 ലക്ഷം തരം യോനികളുണ്ട്. ഏത് വേണമെങ്കിലും ആയിട്ട് നമുക്കൊക്കെ അടുത്ത ജന്മം കിട്ടാം. ഇതിൽ എത്രയോ ടൈപ്പ് ജന്മങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ചെയ്യാം നമ്മളിപ്പോ മനുഷ്യ ശരീരത്തില് ഇരിക്കുന്നത്. ഇവിടെ ആസുരീക ഗുണങ്ങളുള്ളവരും ദൈവിക ഗുണങ്ങൾ സ്വഭാവത്തോടു കൂടിയവരെയും കാണിച്ചിരിക്കുകയാണ്. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനായും ചിലപ്പോൾ മനുഷ്യനും മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നു എന്ന് വരാം അല്ലെ. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലാണ് ഓരോ കർമ്മം ചെയ്യണത്. അങ്ങനെ അതിന്റെ ഫലമായിട്ട് ചിലപ്പോ ദേവനായിട്ട്, ചിലപ്പോ മനുഷ്യനായിട്ട്, ചിലപ്പോ വന്യമൃഗമായിട്ടൊക്കെ ജനിക്കാം. പക്ഷി, പുഴു, ജലജന്തു, മൂട്ട എന്തു വേണമെങ്കിലും ആവാം. ഇതങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തൻ്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണ് എന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്നത് അത്രേ സത്യം. നമ്മുടെ കയ്യിലല്ല അതിൻ്റെ ഒന്നും കൺട്രോള്. എല്ലാം ഈ പ്രകൃതി ഗുണങ്ങള്, ഈ 3 ഗുണങ്ങളാണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അതിനനുസരിച്ചുള്ള കർമ്മങ്ങളാണ് ഓരോരുത്തരും ചെയ്തോണ്ടിരിക്കുന്നത്. 24 യ ഏവം വേത്തി പുരുഷം പ്രകൃതിച്ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി ന സ ഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. എന്തൊക്കെ നമ്മൾ അറിയണം? ജ്ഞാനം നേടണം, ഭൗതിക പ്രകൃതിയെ അറിയണം, ജീവസത്തയെ അറിയണം, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെ അറിയണം. ഇങ്ങനെയൊക്കെ അറിഞ്ഞവർക്ക് മോക്ഷം ലഭിക്കും. ഇപ്പൊ അവര് ഏത് സ്റ്റേജിലാണെങ്കിലും കുഴപ്പമില്ല, ഈ ലോകത്തിൽ പിന്നെ അവർക്ക് ജനിക്കേണ്ടി വരില്ല. അതായത് ഭഗവത് ധാമത്തിലേക്ക് പോകാം. മറ്റ് ഗ്രഹങ്ങളിലേക്കൊക്കെ പോയാൽ വീണ്ടും ജനിക്കേണ്ടി വരും. തിരിച്ചു വരവില്ലാത്ത ധാമം ഏതാണ്? ഭഗവത് ധാമമാണ്. അവിടേക്ക് അപ്പോ അതിനെന്താ നമ്മൾ ചെയ്യേണ്ടേ? ജ്ഞാനം സമ്പാദിക്കുക. എന്തിനെ കുറിച്ചാണ്? ഭൗതിക പ്രകൃതി എന്താണ്, ജീവസത്തയെ കുറിച്ച്, അതുപോലെ പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ കുറിച്ച്. അടുത്ത ചാപ്റ്റർ നമ്മൾ ഈ ത്രിഗുണങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. സത്വ രജ തമോ ഗുണങ്ങളെ കുറിച്ചിട്ട് കുറച്ചും കൂടെ നല്ലോണം വിശദമായിട്ട് അടുത്ത അധ്യായത്തിലാണ് കാണുക. അപ്പൊ ജീവാത്മാവ് എങ്ങനെയാണ് ഭൗതികതയിൽ വന്നത് എന്ന് ചോദ്യം. ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ ഇച്ഛിച്ചിട്ടുള്ള ജീവാത്മാവിനെ ആഗ്രഹപൂർത്തിക്കനുസരിച്ച ഒരു ശരീരം നൽകിയിട്ട് ഭഗവാൻ ഭൗതിക ലോകത്തേക്ക് അയക്കുകയാണ്. നമ്മളൊക്കെ അങ്ങനെ വന്നവരാണ്. ആദ്യം വന്നത് ഈ ശരീരത്തിലാണോ എന്ന് അറിയില്ല, പല പല യോനികളിലായിരിക്കാം. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? മഹാപുരുഷന്മാരുടെയും ആചാര്യന്മാരുടെയും ഒക്കെ സഹവാസം കൊണ്ടും പിന്നെ സ്വയം പ്രയത്നിച്ചുകൊണ്ടും അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥിതി മനസ്സിലാക്കിയിട്ട് മുന്നേറണം. അതായത് ഭക്തിയില് പുരോഗമിക്കണം. അപ്പോൾ ഈ ഭൗതികതയിൽ നമ്മൾ എങ്ങനെയാ വന്നേന്നാ പറയണേ? ഈ ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ ഇച്ഛ വരികയാണ്. നമ്മളൊക്കെ ഭഗവാന്റെ കൂടെ ഭഗവത് ധാമത്തിൽ തന്നെ ആയിരുന്നു. പക്ഷെ അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നി ഭൗതിക സുഖങ്ങളൊക്കെ ഒന്ന് അനുഭവിച്ചാൽ കൊള്ളാം എന്ന്. അങ്ങനെയുള്ള ഇച്ഛിച്ചപ്പോ ആ ജീവാത്മാവിനെ അതിൻ്റെ ആഗ്രഹപൂർത്തിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ശരീരം നൽകിയിട്ട് ഭഗവാൻ ഈ ഭൗതിക ലോകത്തേക്ക് അയച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോഴും അറിയണേ അല്ലേ, നാനാവിധ ക്ലേശങ്ങൾ നിറഞ്ഞതാണ് ഈ ഭൗതികത എന്നുള്ളത്. ഇനിയിപ്പോ തിരിച്ചു പോണം, അതിനിപ്പോ എന്താ വേണ്ടേന്നൊക്കെ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. 30ാമത്തെ ശ്ലോകം. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശ യ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി.
ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവരത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പോ എന്താ പറയണേ, ഈ ജീവാത്മാവിന്റെ ലക്ഷണം എന്താണ്? പ്രജ്ഞ അല്ലെ, കോൺഷ്യസ്നെസ് ആണ്. മുൻ ജന്മങ്ങളിലൊക്കെയുള്ള ആഗ്രഹങ്ങളെ മുൻനിർത്തിയിട്ടാണ് നമുക്ക് ഇപ്പോഴത്തെ ഈ ശരീരം ലഭിച്ചിട്ടുള്ളത്. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള ഒരു ശരീരം നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. ആ ശരീരം കൊണ്ട് നമ്മൾ തദനുസൃതമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ നാം ഈ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള വസ്ത്രം സ്വീകരിക്കണോ അല്ലെ? അതേപോലെയാണ് ഈ ജീവാത്മാവിന്റെ ആഗ്രഹവും കർമ്മവും അനുസരിച്ച് ഓരോരോ തരത്തിലുള്ള ശരീരമാകുന്ന വസ്ത്രം ലഭിക്കണത്. നമ്മൾ ഇഷ്ടപ്പെട്ട വസ്ത്രമൊക്കെ തെരഞ്ഞെടുത്ത് ധരിക്കും അല്ലെ? അതുപോലെ ഈ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള വസ്ത്രം എങ്ങനെയാ കിട്ടണേ? ജീവാത്മാവിന്റെ ആഗ്രഹവും കർമ്മവും അനുസരിച്ചിട്ട് ആണ് കിട്ടുന്നത് അടുത്ത ശരീരം. ഇപ്പൊ പരമപുരുഷൻ ആസൂത്രണം ചെയ്തിട്ടുള്ള ഒരു യന്ത്രമാണ് നമ്മുടെ ഈ ശരീരം എന്ന് പറയണത്. ആഗ്രഹങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മുടെ സുഖ ദുഃഖങ്ങളൊക്കെ ഉണ്ടാവണത്. അപ്പൊ നമ്മളെല്ലാ കർമ്മങ്ങൾ ചെയ്യുന്നത് ഉള്ളിലിരുന്ന് പരമാത്മാവ് ചെയ്യിക്കുന്നു എന്നാണ്. ഇവിടെ എന്താ പറയണേ? ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. യഥാർത്ഥത്തിൽ ആരാണ് മനസ്സിലാക്കുന്നത്? എന്താണ് മനസ്സിലാക്കുന്നത്? ഈ ശരീരം ആണ് എല്ലാം ചെയ്യണത്, ആത്മാവിന് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നാണ്. 34 യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ആ ഉള്ളിലുള്ള ആ ആത്മാവില്ല എന്നുണ്ടെങ്കിൽ ജഡമായി പോയി അല്ലേ ഈ ശരീരം. പിന്നെ ജഡം ഒന്നും ചെയ്യാൻ സാധിക്കില്ല ആ ശരീരത്തിന്. സൂര്യപ്രകാശം സൂര്യന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. അതുപോലെ പ്രജ്ഞ ആത്മാവിന്റെ സാന്നിധ്യത്തിനുള്ള തെളിവാണ്. നമ്മുടെ ശരീരത്തില് പ്രജ്ഞ ഉണ്ടെങ്കിൽ ശരീരത്തിന് പ്രവൃത്തി ചെയ്യാനൊക്കെയുള്ള കഴിവ് ആത്മാവുള്ളത് കൊണ്ടാണ്. അതില്ലാണ്ട് വരുമ്പോ നമുക്ക് ഈ ശരീരത്തില് ആത്മാവുള്ളപ്പോൾ പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടാവും. ആത്മാവ് വിട്ടുപോയ ശരീരത്തിലോ പ്രജ്ഞ അവശേഷിക്കുന്നില്ല, അവബോധം ഇല്ല, പിന്നെ ഒന്നും ചെയ്യില്ല, ജഡായി മാറി അല്ലേ? അപ്പോ ഈ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നീ ടെക്നിക്കൽ വേർഡ്സ് ഒക്കെ ഇവിടെ പറഞ്ഞു. അതൊക്കെ നമുക്ക് മനസ്സിലായി. ജ്ഞാനം എന്തൊക്കെ അറിയണം എന്നുള്ളതാണ് ജ്ഞേയം. അതും ഭഗവാൻ പറഞ്ഞു തന്നു. ഇവിടെ പലരുടെയും മനോഭാവമാണ് റൈറ്റ് ആറ്റിറ്റ്യൂഡ്, റോങ് ആറ്റിറ്റ്യൂഡ്. മോശം കർമ്മങ്ങൾ ചെയ്യുക. ഒരു കള്ളന്റെ കയ്യിലാണ് കത്തി കിട്ടിയെന്ന് വെച്ചാൽ കള്ളൻ ഒരാളെ ഉപദ്രവിക്കാനാ അത് ഉപയോഗിക്കുക. നേരെ മറിച്ച് ഒരു സർജന്റെ കയ്യിലാണ് ഒരു കത്തി എന്നുണ്ടെങ്കിൽ അത് ആ ആളുടെ ജീവൻ രക്ഷിക്കാൻ ഉതകുന്നതാണ്. 35-ാമത്തെ ശ്ലോകം. ക്ഷേത്രജ്ഞയോരേവാ മന്ദരം ജ്ഞാനചക്ഷുഷ ഭൂതപ്രകൃതി മോക്ഷം ചായേ വിദുര്യാന്തിതേ പരം. ശരീരത്തിനും അതായത് ക്ഷേത്രത്തിന് അതിനെ അറിയുന്നവനും അത് ക്ഷേത്രജ്ഞൻ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ എന്താ വേണ്ടേ പരമപദം പ്രാപിക്കാൻ? ഈ ശരീരം എന്താണ്? ക്ഷേത്രം. അതുപോലെ ക്ഷേത്രജ്ഞൻ, ആ ശരീരത്തിനകത്തുള്ള ആത്മാവ്, അത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് ജ്ഞാനം കൊണ്ട് മനസ്സിലാക്കുക. അങ്ങനെ ഈ ഭൗതിക പ്രകൃതിയുടെ ആ പിടുത്തം ഉണ്ടല്ലോ, അറ്റാച്ച്മെന്റ്, ആ ബന്ധത്തിൽ നിന്ന് എങ്ങനെ മുക്തി നേടാൻ സാധിക്കുക എന്നും ഒക്കെ അറിയാൻ കഴിവുള്ള ആള് പരമപദപ്രാപ്തിക്ക് അർഹനാണ് എന്നാണ്. അപ്പൊ ശരീരവും അതിന്റെ ഉടമയായിട്ടുള്ള ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വിശദീകരിക്കുകയാണ്. ഈശ്വരനെ പറ്റിയിട്ട് കേൾക്കാനും അങ്ങനെ ക്രമേണ ജ്ഞാനം നേടാനും
അവസരം വേണം. അതെങ്ങനെയാ നമുക്ക് കിട്ടുക? സത്സംഗം അല്ലേ? അപ്പോ വിശ്വാസമുള്ള ആ ഭഗവാനോട് ശ്രദ്ധയുള്ള ഒരു മനുഷ്യന്റെ പ്രാഥമികമായിട്ടുള്ള ആവശ്യം സത്സംഗാണ്, ഭക്തരുമായിട്ട് കൂടിച്ചേരല്. ഒരു ആധ്യാത്മിക ഗുരു വേണം, പിന്നെ സമീപിക്കണം. ജഡപദാർത്ഥം, അതായത് ശരീരം, ആത്മാവ്, അത് അനശ്വരനായിട്ടുള്ളത്, തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കണം നമുക്ക്. ശരീരം എന്താണ്, ആത്മാവ് എന്താണ്, ഇവ തമ്മിൽ എന്താണ് വ്യത്യാസം, അതൊക്കെ നമുക്ക് അറിയാൻ കഴിയണം. ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. അർജുനൻ ഇപ്പൊ ഇവിടെ കൃഷ്ണനാണ് ഗുരുവായിട്ട് വന്നത് അല്ലെ? അപ്പൊ ആധ്യാത്മിക ആചാര്യന്റെ വിവിധ ഉപദേശങ്ങളാലാണ് ശിഷ്യൻ ഈ ജീവിതത്തെക്കുറിച്ചുള്ള ഭൗതിക സങ്കല്പങ്ങൾ ഉണ്ടല്ലോ അതിൽ നിന്നൊക്കെ മുക്തനാവണത്. ഈ ശരീരം ജഡാണ് എന്നൊക്കെ, ഈ ആത്മാവാണ് അനശ്വരൻ എന്നൊക്കെ മനസ്സിലാക്കുന്നത് ഒരു ആധ്യാത്മിക ആചാര്യന്റെ ശിക്ഷണം കൊണ്ടാണ് നമുക്ക് ശരിയായിട്ട് അറിയുന്നത്. ഈ ശരീരം എന്നുള്ളതിനെ 24 മൂലകങ്ങളായിട്ട് വിശകലനം ചെയ്യാൻ സാധിക്കും. ഒരു സ്ഥൂലമായിട്ടുള്ള ആവിഷ്കാരമാണ് ശരീരം. നമ്മുടെ എല്ലാവർക്കും കണ്ണുകൊണ്ട് കാണാൻ പറ്റുമല്ലേ? പക്ഷെ മനസ്സും വൈകാരിക വൃത്തികളും ഒക്കെ സൂക്ഷ്മ ആവിഷ്കാരമാണ്, കാണാൻ പറ്റില്ല. ഈ 2 വിഭാഗങ്ങളുടെയും സങ്കലനം, അതാണ് ജീവലക്ഷണങ്ങള്. ഇതിനെല്ലാം ഉപരി ജീവാത്മാവുണ്ട്, പിന്നെ പരമാത്മാവും ഉണ്ട്. ജീവാത്മാവിൻ്റെയും 24 മൂലകങ്ങളുടെയും സംയോഗമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിനെ പ്രവർത്തിപ്പിച്ചു പോരുന്നത്. അപ്പൊ പരമാത്മാവിന്റെ സ്ഥിതിയും അതും നമ്മൾ അറിയാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മൾ ആധ്യാത്മിക ലോകപ്രാപ്തിക്ക് അർഹനായി തീരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ആ 6 ടെക്നിക്കലായിട്ടുള്ള വേർഡ്സ് ഇവിടെ പഠിച്ചു. ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ആത്മാവ് എന്നുള്ളതിന് ഇവിടെ ക്ഷേത്രജ്ഞൻ എന്ന് പറയും. ശരീരത്തിന് ക്ഷേത്രം എന്നാണ് പറയണത്. പിന്നെ ജ്ഞാനം, ജ്ഞേയം, പ്രകൃതി, പുരുഷൻ, ഇതൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ പുരുഷൻ എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ അനുഭവിക്കുന്നവൻ, ആസ്വാദകൻ, പുരുഷൻ ഭഗവാൻ തന്നെ. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി തന്നെ, എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹേതുവായിട്ടുള്ളത്. ഇപ്പോൾ ക്ഷേത്രജ്ഞൻ ആത്മാവും ഉണ്ട്, പരമാത്മാവും ഉണ്ട്, സർവക്ഷേത്രജ്ഞനായിട്ട്. നോവർ ഓഫ് ദ ബോഡി എന്നാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിനെയും ക്ഷേത്രജ്ഞന്മാരെയും കുറിച്ച് അറിയാം എന്നുള്ള, അതാണ് ജ്ഞാനം. ജ്ഞേയം എന്ന് പറഞ്ഞാൽ എന്തിനെ കുറിച്ചാണോ നമ്മൾ അറിയേണ്ടത് അതാണ് ജ്ഞേയം. പരമാത്മാവിനെയാണ് നമ്മൾ അറിയേണ്ടത് അല്ലേ? അപ്പോൾ അതാണ്, ആ അറിവാണ് ജ്ഞേയം. എല്ലാ ഗുണങ്ങളും ഉള്ളവരുടെ ഉള്ളില് ഭഗവാൻ വസിക്കും എന്നാണ്. അപ്പൊ സദ്ഗുണങ്ങള് ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, വിനയം, സത്വം, സംശുദ്ധി, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഭഗവാനോട് അടുക്കാൻ തടസ്സമായിട്ടുള്ള ഏതെങ്കിലും സ്വഭാവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ നല്ലതുപോലെ അറിയാൻ സാധിക്കുക. അങ്ങനെ ഭഗവാനിലേക്ക് ചേരാനും നമുക്ക് സാധിക്കട്ടെ. അപ്പോ 8 സഖികളില് നമ്മുടെ 8 സഖികളുണ്ട് അല്ലെ? രാധാറാണിക്ക് രാധാകൃഷ്ണന്മാർക്ക് 8 സഖികള്. അതില് ലളിത സഖിയുടെ അവതാരാണ് അത്ര സ്വാമി ഹരിദാസ് ഠാക്കൂർ. നമ്മൾ ഇന്നലെ കാണിച്ചു അല്ലെ, നാമാചാര്യൻ എന്ന് പറഞ്ഞു. 3 ലക്ഷം നാമങ്ങൾ വരെയാണ് ഒരു ദിവസം ജപിക്കുന്നത് എന്ന്. അപ്പൊ അത്രയും ജപിക്കുന്ന അദ്ദേഹം ശരിക്കും ലളിത സഖിയുടെ തന്നെ അവതാരാണ്. അദ്ദേഹം ചെറുപ്പത്തിലെ ഭക്തനായിരുന്നു. 25 വയസ്സായപ്പോ വൃന്ദാവനത്തിൽ വന്നു. അങ്ങനെ കൃഷ്ണനും രാധയും വൃന്ദാവനത്തിലുണ്ട് അല്ലേ? അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ശേഷമാണ് ഈ രാധാകൃഷ്ണ വർഷിപ്പിന് ഇത്രയും പ്രാധാന്യം കിട്ടിയത്. അതിനു മുമ്പ് അത്ര ഉണ്ടായിരുന്നില്ല. ഘോരവനായിരുന്നു വൃന്ദാവനമൊക്കെ. അപ്പോ അവിടെ അദ്ദേഹം ഹരിദാസ് ഠാക്കൂർ വീണ വായിക്കും, മധുരമായിട്ട് പാടും. അപ്പോൾ ടാൻസന്റെ ഗുരുവായിട്ട് ടാൻസൻ ഗുരുവായി അക്ബറിന്റെ. എന്നിട്ട് അക്ബർ രാജാവ് ഒരിക്കലും ഈ കൃഷ്ണ ഭജൻ കേൾക്കണം എന്ന് പറയാണ്. അപ്പോ ശിഷ്യരോടൊക്കെ പറഞ്ഞു, ഈ ഇദ്ദേഹത്തിന്റെ ഹരിദാസ് ഠാക്കൂറിന്റെ ശിഷ്യന്മാരോട് പറയാണ്, ഈ നികുഞ്ചം കാണിക്കൂ, ഈ രാധാകൃഷ്ണന്റെ ഒരു ദർശനവും
എനിക്ക് തരൂ എന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഗാനം ചെയ്തു. അദ്ദേഹം ഗാനം ചെയ്യുമ്പോൾ ദർശനം കിട്ടാറാണ് എല്ലാപ്പോഴും. അങ്ങനെ അന്നും ഗാനം ചെയ്തു. ഒരു വലിയ പ്രകാശം ഇങ്ങനെ അവിടെ പരന്നു വന്നു. അങ്ങനെ രാധയും കൃഷ്ണനും അവിടെ പ്രകടമായി, ഇഷ്ടത്തോടെ സേവിക്കാണ്. പക്ഷെ മറ്റുള്ളവർക്കൊന്നും കാണാൻ സാധിക്കില്ല. അപ്പോ ചോദിച്ചു, പ്രഭുവായിട്ട് വരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോ ഈ പ്രകാശത്തിന് പകരം അവിടെ രണ്ടുപേരും രാധയും കൃഷ്ണനും രണ്ടുപേരും ചേർന്നിട്ട് അവിടെ ഒരു മൂർത്തി ഉണ്ടായി. അതാണ് ബാങ്കെ ബിഹാരി. ഇപ്പോ വൃന്ദാവനിലെ ഫേമസ് ടെമ്പിളിലെ ബാങ്കെ ബിഹാരി ടെമ്പിള്. അപ്പൊ ആദ്യം നിധിവനത്തിൽ വെച്ചിട്ടാണ് ഈ മൂർത്തി പൂജിച്ചത്. പിന്നെ പ്രത്യേക ക്ഷേത്രം ഉണ്ടാക്കി. ഒരു കുഞ്ഞു രൂപാണ്, കുഞ്ഞു വാത്സല്യ സ്നേഹഭാവത്തിലുള്ള ഒരു ബാലഭാവാണ്. അവിടെ ക്ഷേത്രത്തിൽ മണിയൊന്നും അടിക്കാൻ പാടില്ല, പേടിക്കും. അതുപോലെ മംഗളാരതി ഒന്നുമില്ല, വൈകിട്ടേ എഴുന്നേൽക്കുള്ളൂ. ചെറിയ കുട്ടിയല്ലേ. രാത്രി ഇപ്പോഴും ഭഗവാൻ രാത്രി നിധിവനത്തില് രാസലീല നടത്തുന്നുണ്ട് എന്നാണ് അല്ലേ. അത് സർവസമ്മതമായ കാര്യമാണ്. അപ്പോ ഒരിക്കലും അവിടെ ബാങ്കെ ബിഹാരി ടെമ്പിളില് ഒരു ദമ്പതിമാര് വന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഒരാഴ്ച അവരവിടെ പ്രാർത്ഥിച്ചു. അങ്ങനെ പോകാൻ നേരത്തെ പതിദേവൻ പറഞ്ഞു, ഇപ്പോ ഇനി ഇവിടെ നിൽക്കാൻ സമയമില്ല, എനിക്ക് വേറെ ജോലി ഉണ്ടെന്ന്. അങ്ങനെ പത്നിക്ക് വിഷമായി, കുറച്ചും കൂടെ ഇവിടെ താമസിക്കണം എന്നായിരുന്നു. അപ്പൊ ഇനി കാണാൻ സാധിക്കില്ലല്ലോ ബാങ്കെ ബിഹാരിനെ. അപ്പോ അങ്ങേ ഞാൻ ഇനി എങ്ങനെ കാണും എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ കരയാൻ തുടങ്ങി. അപ്പോഴോ കുറച്ചു കഴിഞ്ഞ് ഇവര് നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോഴ് കുറച്ചു കഴിഞ്ഞപ്പോ ഈ ബാങ്കെ ബിഹാരിജിയും അവരോടൊപ്പം പോയി എന്നാണ്. ഇപ്പൊ പൂജാരിമാര് നോക്കുമ്പോഴ് അവിടെ വിഗ്രഹം ഇല്ല. അങ്ങനെ പൂജാരിമാർക്ക് മനസ്സിലായി ഈ ഭക്തരുടെ പിന്നാലെ പോയിട്ടുണ്ട് എന്ന്. അങ്ങനെ വേഗം ചെന്ന് കാൽക്കൽ വീണു ഇവര്, അപേക്ഷിച്ച് അങ്ങനെ തിരികെ കൊണ്ടുവന്നു. അതിനുശേഷം ഇപ്പോ 12 സെക്കൻഡിൽ കൂടുതൽ അവിടെ നമുക്ക് ദർശനം തരില്ല. 12 സെക്കൻഡിൽ കൂടുതൽ നമ്മള് ഭഗവാന്റെ കണ്ണുകളിലേക്ക് നോക്കി ഒരു ഭക്തൻ നിന്നാല് അവരുടെ കൂടെ പോവും ഭഗവാൻ. അപ്പൊ 12 സെക്കൻഡ് കഴിയുമ്പോ പർദ്ദയിടും, കർട്ടൻ ഇടും ആ ക്ഷേത്രത്തില്. അങ്ങനെയാണ് ആ ക്ഷേത്രത്തിലെ വിശ്വാസം ഇരിക്കുന്നത്. ഇനി സമയമുണ്ട്. അപ്പൊ നമ്മൾക്ക് ഭാഗവതം, ശ്രീമദ് ഭാഗവതത്തിലെ ഒരു കഥ നമ്മൾ നോക്കാം. ആദ്യത്തെ തുടക്കം എന്താണ് ഭാഗവതത്തിന്റെ എന്ന് നോക്കാം. ധർമ്മിഷ്ഠൻ, മൂല്യവത്തായിട്ടുള്ള ജീവിതം നയിക്കണതിനെ കുറിച്ചിട്ടാണ് അല്ലേ ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും അതിൽ വിവരിച്ചിട്ടുണ്ട്. ഇപ്പോ കലിയുടെ ഒക്കെ കഥയാണ് ആദ്യം വരണത്. അപ്പോ ആദ്യം പരീക്ഷിത്ത് രാജാവ് കാട്ടിൽ ഇങ്ങനെ പോവാണ് നായാട്ടിന്. ധർമ്മിഷ്ഠനായ രാജാവാണ് പരീക്ഷിത്ത് മഹാരാജാവ്. പരമഭാഗവതനാണ് അല്ലേ, തികഞ്ഞ ഭക്തനാണ് അദ്ദേഹം. ഒരിക്കല് നായാട്ടിന് കാട്ടിൽ പോയി. ദാഹിച്ചു ചുറ്റും നോക്കുമ്പോഴേ ഒരു പർണശാല കണ്ടു. അപ്പൊ അവിടെ ജലത്തിനായിട്ട് പോവാണ്. അപ്പൊ അവിടെ ഒരു ഋഷി ധ്യാനത്തിൽ ഇരിക്കണു. അപ്പൊ പറഞ്ഞു, മുനി, ഞാൻ അർജുനന്റെ പൗത്രനാണ്, പരീക്ഷിത്ത് രാജാവാണ് ഞാൻ. അപ്പൊ മുനി ഉണർന്നില്ല. അപ്പൊ ഒരു മോശമായിട്ടുള്ള കർമ്മം ചെയ്യാൻ തോന്നി. ചത്ത പാമ്പിനെ എടുത്തിട്ട് ആ മുനിയുടെ കഴുത്തിൽ ഇട്ട് കൊടുത്തു. ഇപ്പൊ കുറച്ച് സമാധാനമായോ? എന്നിട്ട് വെള്ളവും കുടിക്കാൻ കിട്ടിയില്ല അല്ലെ. അങ്ങനെ എന്നിട്ട് കൊട്ടാരത്തിൽ തിരിച്ചെത്തി. മനസ്സ് വളരെ വിഷമായി. ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു മോശം പ്രവൃത്തി ചെയ്യാൻ എനിക്ക് അന്ന് തോന്നിച്ചത്? കലിയുടെ പ്രാമുഖ്യം കാരണാണ് അങ്ങനെ ഒരു നിന്ദ്യമായിട്ടുള്ള പ്രവൃത്തി ചെയ്യാൻ അപ്പൊ തോന്നിയത്. എന്നാലും ഞാൻ അങ്ങനെ പ്രവർത്തിച്ചൂലോ എന്നുള്ള ആ ദുഃഖം ആ രാജാവിന് കൊട്ടാരത്തിൽ ഇരുന്നുകൊണ്ട്. അങ്ങനെ ഇവിടെയാണെങ്കിലോ ഈ മുനിയുടെ മകൻ ശൃംഗി ഇതറിഞ്ഞു. ഇങ്ങനെ രാജാവ് ഇങ്ങനെ ചെയ്തു എന്നറിഞ്ഞു. അപ്പൊ നദിയിലിറങ്ങി പെട്ടെന്ന് ക്രോധിതനായി നദിയിലിറങ്ങി അല്പം ജലം എടുത്തിട്ട് ഇങ്ങനെ ശപിക്കുകയാണ്. എൻ്റെ പിതാവിന്റെ കഴുത്തിൽ ഇങ്ങനെ ചത്ത സർപ്പത്തിനെ ഇട്ട ആ രാജാവുണ്ടല്ലോ, 7 ദിവസത്തിനകം തക്ഷകൻ കടിച്ച് മരിക്കട്ടെ എന്ന് പറയാണ്. ഈ ശബ്ദം കേട്ടിട്ട് മുനി ധ്യാനത്തിൽ നിന്ന് ഉണരുകയാണ്. അപ്പൊ ചോദിച്ചു, എല്ലാ വിവരം അറിഞ്ഞു? കേട്ടപ്പോ പറഞ്ഞു, ശരിയായില്ല, രാജാവിനെ ശപിച്ചത് ശരിയായില്ല. അദ്ദേഹം ധർമ്മിഷ്ഠനാണ്. അദ്ദേഹം ഇപ്പൊ ചത്ത പാമ്പിനെയല്ലേ ഇട്ടുള്ളൂ, ജീവനോടെയുള്ള പാമ്പിനെ ഒന്നും ഇട്ടില്ലല്ലോ. ചത്ത പാമ്പ് കടിക്കൂല, ഒന്നും ഇല്ല. പിന്നെ എന്തിനാ നീ ഇത്ര
അപ്പോ നീ ഇപ്പൊ ശപിച്ചത് എന്താ? പാമ്പ് കടിച്ച് മരിക്കണം എന്നാണ് നീ ശപിച്ചത്. എന്തായാലും ഇപ്പൊ ഈശ്വര നിശ്ചയം അതായിരിക്കും. അങ്ങനെ രാജാവിനെ അറിയിച്ചോളൂ എന്തായാലും. അപ്പൊ അങ്ങനെ രാജാവിനെ അറിയിച്ചു. രാജാവിന് ഇതറിഞ്ഞപ്പോ സമാധാനായി. ഓ, ഞാൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയല്ലോ, സമാധാനം. 7 ദിവസം കഴിഞ്ഞാൽ മരണം. രാജാവ് കരുതി, നന്നായി, കുറെ സമയമായി, ഒന്ന് വിശ്രമം വേണം എന്നൊക്കെ ഇങ്ങനെ കരുതിയിട്ട് അപ്പോ ഗംഗാതീരത്ത് ചെന്നു. കിഴക്കോട്ട് ദർഭ വിരിച്ചിട്ട് വടക്കോട്ട് നോക്കി ഇരിപ്പായി. പ്രായോപവേശം എന്നാ പറയാ. ഇനി എഴുന്നേൽക്കില്ല, എല്ലാം ഉപേക്ഷിച്ചു, സർവസംഘ പരിത്യാഗിയായി. അങ്ങനെ പല പല ഋഷിമാരൊക്കെ ഇതറിഞ്ഞിട്ട് അദ്ദേഹത്തിനെ കാണാനെത്തി. അപ്പോ പറഞ്ഞു, എന്നെ അനുഗ്രഹിക്കാൻ നിങ്ങൾ എല്ലാവരും വന്നു അല്ലേ? കൊട്ടാരത്തിൽ ഇരിക്കുമ്പോഴൊന്നും വന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴെന്താ അതിന്റെ കാര്യം? യോഗികൾക്ക് എന്താ ഇഷ്ടം? എല്ലാം ഉപേക്ഷിക്കുന്നവരെയാണ് അവര് ആദരിക്കുക അല്ലേ യോഗികള്. അപ്പൊ അവരോട് പറഞ്ഞു, എനിക്കിനി 7 ദിവസമേ ആയുസുള്ളൂ. അങ്ങനെയുള്ള എനിക്ക് ശ്രേയസ്സിനായിട്ട് ഏത് മാർഗാണ് എന്ന് ചോദിച്ചു. അപ്പൊ അവർക്കൊക്കെ ഉത്തരം അറിയാം. എന്നാലും അവര് പരസ്പരം നോക്കുക മാത്രമാണ് ചെയ്തത്. ഉത്തമനായിട്ട് ഒരാള് വരാനുണ്ട്, അദ്ദേഹം പറയട്ടെ എന്ന് അവർക്ക് അറിയാം. അങ്ങനെ ഇരിക്കുമ്പോ 16 വയസ്സുള്ള ഒരു ചൈതന്യവാനായിട്ടുള്ള ഒരു വ്യക്തി അങ്ങോട്ട് വരികയാണ്. ചുറ്റും ദിവ്യ തേജസ് പരത്തിക്കൊണ്ടാണ്, സുഗന്ധപൂരിതനായിട്ടാണ്. എല്ലാവരും എഴുന്നേറ്റ് ആദരിച്ചിരുത്തി. യാദൃശ്ചികമായിട്ട് ഭഗവാൻ തന്നെ പരീക്ഷത്തിന്റെ അടുത്ത് എത്താണ് ശ്രീശുക രൂപത്തില്. അപ്പൊ ശ്രീശുക ബ്രഹ്മർഷി വ്യാസപുത്രനാണ്, ആത്മജ്ഞാനിയാണ്. അപ്പൊ ഹൃദയം ശുദ്ധം, വിനയത്തോടെ ഈശ്വരനെ അങ്ങനെ വേണമെന്ന് അത്ര ഹൃദയശുദ്ധിയോടെ വിനയത്തോടെ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാല് ഗുരു നമ്മുടെ മുന്നിലേക്ക് വരും. നമ്മൾ ഗുരുവിനെ അന്വേഷിച്ചു പോകണ്ട, ആ ഗുരു നമ്മുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ അവധൂതനായിട്ടുള്ള ആ ശ്രീശുകരെ കണ്ടിട്ട് വ്യാസദേവൻ, പരാശരൻ എന്നുള്ള ആ പിതാവും പിതാമഹനും ഒക്കെ, വ്യാസനും പരാശരനും എല്ലാവരും എഴുന്നേറ്റ് ആദരിച്ചിരുത്തി. ഇപ്പൊ രോഗിക്ക് മുന്നില് മരുന്നുമായിട്ട് വൈദ്യൻ ഭഗവാൻ വൈദ്യന്റെ രൂപത്തിൽ എത്തിയ പോലെയാണ് ഇത്. അല്ല, ഇദ്ദേഹത്തിന് വേണ്ടത് എന്താണ്? ഈ ശ്രേയസ്സിനായിട്ടുള്ള മാർഗം ഉപദേശിച്ച് കിട്ടുക എന്നുള്ളത്. അതിനായിട്ട് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി മുന്നിൽ എത്തിയിരിക്കണു. അപ്പൊ പരീക്ഷത്തിന് തോന്നി, ഗർഭത്തിൽ വെച്ചിട്ട് ഭഗവാൻ എന്നെ രക്ഷിച്ചു, എന്നാല് ഈ ശ്രീശുകരെ കാണാനായിരുന്നു എൻ്റെ ജന്മം. അന്ന് ഞാൻ ജീവിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോ ഇന്ന് ഇതിനുള്ള ഭാഗ്യം ഉണ്ടാവുമോ? ശ്രീശുക ബ്രഹ്മർഷിയെ പോലെയുള്ള ഒരു മഹാത്മാവിന്റെ അടുത്തുനിന്ന് ഇതൊക്കെ കേൾക്കാൻ സാധിക്കുക. അപ്പൊ ഭഗവാൻ എന്നോട് കാരുണ്യം കാണിക്കുന്നുണ്ട്, സന്തോഷായി. എല്ലാ പ്രകാരത്തിലും മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത് ചോദിച്ചു. എനിക്കിനി 7 ദിവസമേ ഉള്ളൂ. അതൊക്കെ അദ്ദേഹത്തിന് അറിയാം, പറയാതെ തന്നെ. അപ്പോ ഓട്ടക്കലത്തിലെ വെള്ളം പോലെ ആയുസ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമുക്ക് ഓരോരുത്തർക്കും അങ്ങനെ തന്നെ. എണ്ണി എണ്ണി കുറയുന്നീതായുസ്സും മണ്ടി മണ്ടിക്കരേറുന്നു മോഹവും അല്ലേ? ശരീരം വീഴുന്നതിന് മുമ്പ് നമ്മളാകുന്ന പരീക്ഷിത്തുമാര് എന്താ ചെയ്യണ്ടേ? ഭഗവാനെ അറിയാൻ ശ്രമിക്കണം അല്ലേ? ജിജ്ഞാസുവായിട്ടുള്ള ശിഷ്യൻ ഈ പ്രപഞ്ചത്തിന്റെ നിസാരത ഒക്കെ ബോധ്യപ്പെട്ടിട്ട് സർവസംഘ പരിത്യാഗിയായിട്ട് നല്ലൊരു ഗുരുവിനെ ശരണം പ്രാപിച്ചു. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ധനം, സ്ഥാനമാനം ഒന്നും കാര്യമില്ല അല്ലേ? മരണം വന്നെടുക്കുമ്പോ ഒരു നിമിഷം പിന്നെ കൂട്ടിത്തരാൻ സാധിക്കില്ല അല്ലേ? അതാണ്. അപ്പോ ഈ ദുഃഖ നിവൃത്തി, അതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം അല്ലേ? സുഖായ കർമാണി കരോതി ലോക എന്നാണ് ചിന്തിക്കണേ മനുഷ്യര്. 3 തരം വിഷയങ്ങള് അറിയണം. ഞാൻ ആര്, ജഗത്തെന്ത്, ഈ കാണുന്നതിന്റെ ഒക്കെ അധിഷ്ഠാനം എന്ത്, സുഖത്തെ അനുഭവിക്കാൻ എന്താ വേണ്ടേ? ദുഃഖം ഇല്ലാണ്ടാവണം. ദുഃഖം എവിടെയാ ഇരിക്കണേ? ഋഷികൾ ചിന്തിച്ചു. ചിലതെല്ലാം നമുക്ക് സുഖം നൽകുന്നതാണ്, മറ്റു ചിലതൊക്കെ ദുഃഖവും നൽകും. പിന്നെ സ്വർഗം നരകം എന്നൊക്കെയുള്ള കൺസെപ്റ്റ്, നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും സ്വർഗത്തിൽ ലഭിക്കും അല്ലെ? ഇപ്പൊ പ്രാഥമിക തലത്തിൽ നോക്കുമ്പോൾ അത് സുഖമാണ്. എന്നാ പിന്നെ മുകളിലോട്ട് ചിന്തിക്കുമ്പോഴോ അതെല്ലാം ക്ഷണിക സുഖങ്ങളാണ് എന്ന് കാണുക. അപ്പൊ കാണുന്ന വസ്തുവിനെയൊക്കെ മനസ്സുകൊണ്ടാണ് അനുഭവവേദ്യമാണത് ആവണത്.
അപ്പൊ ദേവേന്ദ്രന് സമാധാനം ഉണ്ടോ സ്വർഗത്തില്? ദേവേന്ദ്രൻ സമാധാനമില്ല അല്ലെ? അസുരരുടെ ആക്രമണം ഉണ്ട്, തപസ് മുടക്കണം പലരുടെയും, സുന്ദരീ ഭ്രമം ഉണ്ടാവും, അങ്ങനെ ശാപം ഉണ്ടാവും. അത്തരം അധപതനങ്ങളൊക്കെ ദേവേന്ദ്രന് പോലും ഉണ്ടായി. അപ്പൊ ഭൗതികതയിൽ നിന്നൊന്നും നിങ്ങൾ ആഗ്രഹിക്കണ സുഖം ലഭിക്കില്ല. മനസ്സാണ് സുഖത്തിനെ കണ്ടെത്തേണ്ടത്. വിഷയങ്ങളിൽ നിന്നൊക്കെ ഈ മനസ്സിനെ വിടർത്തണം. എന്നിട്ടും സുഖമില്ല എന്നുണ്ടെങ്കിലോ നിത്യ സുഖം എപ്പോഴാ അനുഭവിക്കാൻ സാധിക്കുക? ഈ പ്രപഞ്ച സത്യം എന്താണ് എന്നറിഞ്ഞ് അതിനെ സാക്ഷാത്കരിക്കുമ്പോഴാണ് നിത്യസുഖം ഉണ്ടാവുക എന്ന് ഋഷിമാർ കണ്ടെത്തി. മോക്ഷം എന്ന്, മോഹഭ്രമം, അതാണ് മോക്ഷം, സമ്പൂർണ്ണ മോചനം. അവരനുഭവിച്ച ആ പരമമായിട്ടുള്ള ആനന്ദത്തിനെ നമുക്ക് പറഞ്ഞു തരാൻ അവർ ശ്രമിക്കുകയാണ്. അതാണ് വേദം. വേദോഖിലോ ധർമ്മമൂലം, സനാതന ധർമ്മം ധർമ്മം അധിഷ്ഠിതമായിട്ടുള്ള സംസ്കാരമാണ്. ധർമ്മമാണ് മാർഗം, മോക്ഷമാണ് ലക്ഷ്യം. ഇതാണ് വേദത്തിൽ പറയണത്. വേദവ്യാസര് സാധാരണക്കാർക്കായിട്ട് ആഖ്യാനം ചെയ്തത് മഹാഭാരതം, അതിലെ ഭഗവത്ഗീത, അതാണ് നമ്മളിപ്പോ പഠിക്കണത്. സർവ ഉപനിഷത്തുക്കളായിട്ടുള്ള പശു, അർജുനൻ പശുക്കുട്ടി അല്ലെ, പാൽ ചുരത്താൻ വേണ്ടിയിട്ട് ഭഗവാനോ പാൽ കറക്കണു. അപ്പൊ തൻ്റെ ധർമ്മത്തില് മമത്വം ആവേശിതനായി അർജുനൻ അല്ലെ, പ്രപഞ്ചത്തിനെ നിലനിർത്തുന്നത് ധർമ്മം തന്നെയാണ്. അതാണ് ഈ പ്രാണികളുടെ എല്ലാം അഭ്യുദയത്തിന് കാരണവും അനുഭവ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നതിന് കാരണോ അത് കർമ്മമാണ്. സമൂഹത്തിന്റെ നിലനിൽപ്പിന് ധർമ്മം വേണം. സമൂഹത്തിന്റെ പ്രവൃത്തി അത് കർമ്മം, അത് അവരവരുടെ അനുഭവത്തിനെ നിർണയിക്കും. എനിക്ക് സുഖം വേണം എന്ന് പറഞ്ഞ അത് എവിടെ നിന്നാ കിട്ടുക? അപ്പൊ സമൂഹത്തിനെ ആശ്രയിച്ചിട്ടാണ് വ്യക്തി നിൽക്കണേ. സുഖസമ്പൂർണമായ സമൂഹത്തിൽ മാത്രമേ എനിക്കും സുഖം ഉണ്ടാവുള്ളൂ, അല്ലാതെ എനിക്ക് സുഖം കിട്ടില്ല. അപ്പൊ വ്യക്തി എന്താ ചെയ്യണ്ടേ? തൻ്റെ സുഖത്തിന് ആചരിക്കുമ്പോൾ അത് സമൂഹത്തിനും മൂല്യമുണ്ടാകണം. അതാണ് ധർമ്മം. പ്രാണികളുടെ അഭ്യുദയത്തിനും ശ്രേയസ്സിനും ഒക്കെ ധാർമ്മികമായിട്ടുള്ള പ്രവൃത്തി എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവണം. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞ സത്യത്തിനെ ശാന്തമായിട്ട് ഉപാസിക്കാൻ സാധിക്കണം. ചിത്തശുദ്ധി വേണം അതിന്. ലോകത്തിലെ ഒരു വിഷയവും ആത്യന്തികമായിട്ടുള്ള സുഖമോ ദുഃഖമോ തരണതല്ല ഇവിടെ പ്രാപഞ്ചികതയിലുള്ളത്. മനസ്സിലെ സങ്കല്പ വികല്പങ്ങളാണ് സംസ്കാരമായിട്ട് നല്ല ചിന്തകൾ ഉണ്ടാക്കുന്ന ആ വിഷയങ്ങളുമായിട്ട് വരണത്. അങ്ങനെ സഹകരിക്കുമ്പോഴ് സച്ചിന്തകളാലെ മനസ്സ് ശാന്താവാണ്. അപ്പോഴാണ് തത്വവിചാരത്തിന് സാധിക്കുക. എന്താണ് സത്യം അല്ലെ? സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ സാധിക്കുക. കാമക്രോധാദികളൊക്കെ വളരാതെ അങ്ങനെ പരിശീലിച്ചിട്ട് നിശ്രേയസിലേക്ക് വരണം. നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികളില് ഉൾപ്പെടുത്തേണ്ട മൂല്യങ്ങളുണ്ട്. ധർമ്മം അല്ലെ, നമ്മുടെ മനോഭാവം മാറണം. ധർമ്മം ആചരിക്കണം, അനുഷ്ഠിക്കണം. ധർമ്മത്തിന് അടിസ്ഥാനോ ജ്ഞാനമാണ്, അറിവ് നേടണം. അതിന്റെ അടിസ്ഥാനം വേദമാണ്. വേദോഖിലോ ധർമ്മമൂലം എന്നാണ്. അർജുനൻ ഇവിടെ തൻ്റെ മുഖ്യ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ട് തളർന്നു പോയ വേളയില് ശോകത്തിന്റെ ഉത്കട അവസ്ഥയാണ്. അപ്പൊ മമതയെ അതിവർത്തിച്ചിട്ട് മുഖ്യധർമ്മത്തിനെ നേടാണ് വേണ്ടത്. ഭഗവാൻ പറഞ്ഞു തുടങ്ങിയത് കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം എന്നാണ്. ഉറച്ച മനസ്സോടെ യുദ്ധത്തിന് വന്ന അർജുനനായിരുന്നു അല്ലേ. പിന്നെ ആകെ തളർന്നുപോയി. അപ്പൊ ഇതല്ല അർജുനന്റെ യഥാർത്ഥ സ്വഭാവം അല്ലേ. അപ്പൊ എന്തൊന്ന് അറിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പൂർണ്ണത നേടാമോ? അതാണ് ഈ സാഖ്യയോഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്ന 2-ാം അധ്യായത്തിലൂടെ. അശോച്യാൻ അന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ എന്നൊക്കെ. അപ്പൊ ദുഃഖിക്കേണ്ടാത്തതിനെ ഓർത്തിട്ടാണ് നീ ദുഃഖിക്കണത്. ആത്മാവ് ഒരിക്കലും നശിക്കില്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഭയമാണ് ദുഃഖത്തിനൊക്കെ കാരണം. അപ്പോ തീർത്തും യുക്തമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കേണ്ട സന്ദർഭത്തില് എവിടെ നിന്നാണ് നിനക്ക് ഈ അവസ്ഥ വന്നത്? നീ പരം തപൻ എന്നൊക്കെ ചോദിച്ചു അല്ലെ. ദൗർബല്യം അത് നിന്റെ ശ്രേയസ്സിന് കളങ്കമാവും, അതിനെ അതിവർത്തിക്കുക എന്നൊക്കെ അർജുനനെ പിടിച്ചു കുലുക്കി മനസ്സ് കരുത്തുറ്റതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. ഇനി ഏതാനും അധ്യായങ്ങളും കൂടിയാണ് നമുക്ക് കഴിയാനുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय।
ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഈ അധ്യായത്തിൽ നിന്ന് എന്താ മനസ്സിലായത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചാപ്റ്റർ 13 ആണ്. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞനാണ് ടോപ്പിക്സ്. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, പുരുഷൻ പറഞ്ഞ എന്താണ്, ക്ഷേത്രം, പ്രകൃതി, 6 ഘടകങ്ങള്, ക്ഷേത്രജ്ഞൻ ഒക്കെ എന്താണ് പറഞ്ഞ് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഭഗവാൻ ഉത്തരം പറയാണ്, ക്ഷേത്രം പറഞ്ഞ ശരീരമാണ്, അത് മനസ്സിലാക്കുന്ന ആളാണ് ക്ഷേത്രജ്ഞൻ. പിന്നെ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുടെ കുരുക്കിലാണ് കിടക്കുന്നത്. പിന്നെ അതിലുള്ള ജീവാത്മാവാണെന്ന് പറയുന്നതാണ് ജ്ഞാനം. ആ ജീവാത്മാവിന്റെ കൂടെ ഭഗവാനായ പരമാത്മാവും കൂടെ ഉണ്ട് പറഞ്ഞു തരാണ്. പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങള്, വിഷയങ്ങള്, അങ്ങനെ മഹാഭൂതങ്ങള്, മിഥ്യ, അഹങ്കാരം, ബുദ്ധി, അവ്യക്തത, ആണ് എല്ലാം കൂടിയിട്ടാണ് നമ്മുടെ ക്ഷേത്രം, നമ്മുടെ ഈ ഘടകങ്ങളിൽ ഉള്ളത്. പിന്നെ ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, ജ്ഞാനം നേടി അങ്ങനെ ഒരു ക്ഷേത്രജ്ഞന്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണ് പിന്നെ പറഞ്ഞത്. വിനയം വേണം, ഗർവ്വ പാടില്ല, അഹിംസ പാടില്ല, ക്ഷമ വേണം, വേണം, പിന്നെ ശുചിത്വം, അതൊക്കെ പറഞ്ഞു. ഇതൊന്നും ഇല്ലാത്ത ആളാണ് അജ്ഞാനം നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാര്. പിന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഒറിജിൻ അല്ലെങ്കിൽ ഉറവിടം പറയുന്നത് നമ്മുടെ ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ആണെങ്കിൽ ഈ ത്രിഗുണങ്ങളിൽ നിന്ന് ഫ്രീ ആയി നിൽക്കുന്ന ഒരാളാണ്. അതിലൊന്നും ഭഗവാനെ ബാധിക്കില്ല. പിന്നെ പഠിച്ചു നമ്മള്, ഇതെല്ലാം ഭഗവാൻ നമ്മൾ അടുത്തുമാണ്, അതേപോലെ തന്നെ ദൂരെയുമാണ്.